friends, welcome to topperzworld. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് 4th സ്റ്റാൻഡേർഡിലെ ഇംഗ്ലീഷ് സബ്ജക്റ്റിലെ 3rd യൂണിറ്റ് നമ്മുടെ ലാംഗ്വേജ് ഓഫ് ബേർഡ്സ് എന്ന ചാപ്റ്ററിന്റെ എക്സ്റ്റൻഡ് റീഡിംഗ് ആയിട്ടുള്ള ഇഫ് ഐ കുഡ് ഫ്ലൈ എന്നുള്ള ഒരു പോയമാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും നമ്മുടെ ഇവാന്റെ സ്റ്റോറി ലാംഗ്വേജ് ഓഫ് ബേർഡ്സ് എന്നുള്ള സ്റ്റോറി എല്ലാവർക്കും അറിയാലോ അല്ലേ? അപ്പോൾ നമ്മൾ സ്റ്റോറിയുടെ ക്ലാസ് ഉണ്ടായിരുന്നു, അത് നമ്മൾ നമ്മുടെ വീഡിയോ ഉണ്ട്, വാച്ച് ചെയ്യാത്തവർ വാച്ച് ചെയ്യുക. നമ്മുടെ ഇവാന്റെ സ്റ്റോറി അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഈ പോയം ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ പോയം സ്റ്റാർട്ട് ചെയ്യാം. ഇഫ് ഐ കുഡ് ഫ്ലൈ. Do you like talking to birds? Do you wish to fly like birds? If you could fly, what would you do? Let's read a poem about a child who likes to fly like a bird. അപ്പോൾ ഈ പോയം ഒരു കുട്ടിയുടെ ആഗ്രഹങ്ങളെ കുറിച്ചാണ്. അതായത് ഒരു ബേർഡിനെ പോലെ പറക്കാൻ, ഒരു പക്ഷിയെ പോലെ പറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണ് ഇവിടെ ഐ എന്ന് പറഞ്ഞിട്ട് പറയുന്നത്. ആ കുട്ടിയാണ് ഈ പോയം പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് പോയം സ്റ്റാർട്ട് ചെയ്യാം. ഇഫ് ഐ കുഡ് ഫ്ലൈ. If I could fly, I would fly so high, up into the bright blue sky. I had ride on rainbows and float with the clouds and give the sun a kiss. If I had wings like a beautiful bird, I had soared through the air with the greatest of fire. I had seen all the mountains and trees from above and the big blue sea. So fly up into the sky and dream that you have two wings. Just close your eyes and imagine your wings and fly away with me and fly away with me. ഇവിടെ നോക്കൂ, ഈ പേജിലുള്ള ഈ 3 സ്റ്റാൻഡ്സ് നോക്കിക്കേ. ഫസ്റ്റ് ഇതിൽ എന്താ പറയുന്നത്? ഇഫ് ഐ കുഡ് ഫ്ലൈ ഐ വുഡ് ഫ്ലൈ സോ ഹൈ അപ്പ് ഇൻ ടു ദി ബ്രൈറ്റ് ബ്ലൂ സ്കൈ. അപ്പൊ നമുക്ക് ആകാശത്തില് അല്ലെ, സ്കൈ എന്ന് വെച്ചാൽ എന്താ ആകാശത്തിൽ അല്ലെ, നമ്മുടെ ബ്ലൂ കളർ ആയിട്ടുള്ള ഈ സ്കൈയിൽ, ഈ ആകാശത്തിൽ വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള ബ്ലൂ സ്കൈയിൽ എനിക്ക് പറക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ത് ചെയ്യുന്നതാണ് പറയുന്നത്? ആ കുട്ടിക്ക് പറക്കാൻ കഴിഞ്ഞെങ്കിൽ അവൻ എന്ത് ചെയ്യും? ആ കുട്ടി ചൈൽഡ് എന്ത് ചെയ്യും? റെയിൻബോസ് അല്ലെ, നമ്മുടെ റെയിൻബോ പറഞ്ഞ എന്താ? മഴവില്ല് കണ്ടിട്ടില്ലേ? ഇങ്ങനെയാണ് അല്ലെ, ഒരു വളഞ്ഞിട്ടാണ്. അപ്പൊ ഇതിൽ എന്ത് ചെയ്യും? ഇതിലൂടെ റൈഡ് ചെയ്യും. അതുപോലെ തന്നെ ക്ലൗഡ്സ്, ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന ക്ലൗഡ്സിലെ ഫ്ലോട്ട് വിത്ത് ക്ലൗഡ്സ്, ഈ ക്ലൗഡ്സിൽ ഫ്ലോട്ട് ചെയ്ത് ഇതിൽ കിടക്കും, ഈ ക്ലൗഡ്സിൽ കിടക്കും. അതുപോലെ തന്നെ സണ്ണിനെ കിസ് ചെയ്യും എന്നാണ് പറയുന്നത്. ഇഫ് ഐ ഹാഡ് വിങ്സ് ലൈക്ക് എ ബ്യൂട്ടിഫുൾ ബേർഡ്. അപ്പോൾ അതേപോലെ ബേർഡ്സിനെ പോലെ ചിറകുകൾ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഈ എയറിൽ എന്ത് ചെയ്യും? പറന്ന് നടക്കും. അതേപോലെ വലിയ മൗണ്ടെയിൻസിന്റെയും അതുപോലെ ട്രീസിന്റെയും നമ്മുടെ ബ്ലൂ സീയുടെയും കടലിന്റെയും ഒക്കെ മേലെ നിന്ന് താഴോട്ട് നോക്കും അല്ലെ, താഴോട്ട് നോക്കി ഈ മൗണ്ടെയിന്റെയും ട്രീസിന്റെയും സീയുടെയും ഒക്കെ ഭംഗി ആസ്വദിക്കും. സോ ഫ്ലൈ അപ്പ് ഇൻ ടു ദ സ്കൈ, ആകാശത്തിന്റെ ഉയരങ്ങളിലേക്ക് പറക്കും. ആൻഡ് ഡ്രീം ദാറ്റ് യു ഹാവ് ടു വിങ്സ്. എന്നിട്ട് എന്താ ചെയ്യാൻ പറയുന്നത്? ഡ്രീം ചെയ്യാൻ പറയണം അല്ലേ, അതായത് 2 ചിറകുകൾ ഉണ്ടെന്ന് ഡ്രീം ചെയ്യൂ. ജസ്റ്റ് ക്ലോസ് യുവർ ഐസ് ആൻഡ് ഇമാജിൻ യുവർ വിങ്സ് ആൻഡ് ഫ്ലൈ അവേ വിത്ത് മീ ആൻഡ് ഫ്ലൈ അവേ വിത്ത് മീ. അപ്പൊ എന്താ ചെയ്യാൻ പറയണത്? 2 കണ്ണുകൾ നമ്മളടുത്ത് റീഡ് ചെയ്യുന്നവരുടെ അടുത്ത് പറയാണ് അല്ലെ. ഇപ്പൊ ഡ്രീം ചെയ്യുക, 2 ചിറകുകൾ ഉണ്ടെന്ന് ഡ്രീം ചെയ്യുക. ജസ്റ്റ് ക്ലോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് 2 ചിറകുകൾ ഉണ്ടെന്ന് ഇമാജിൻ ചെയ്യൂ. എന്നിട്ട് എന്നോടൊപ്പം പറക്കാൻ പറയാണ് അല്ലെ, അതായത് ഈ കുട്ടിയോടൊപ്പം പറക്കാൻ പറയാണ്. എന്നിട്ട് എന്ത് ചെയ്യാൻ പറയണം? നൗ വി ക്യാൻ ഫ്ലൈ അപ്പ് ഇൻ ടു ദ സ്കൈ. അപ്പൊ നമ്മൾ കണ്ണുകൾ അടച്ച് ഇമാജിൻ ചെയ്യും 2 ചിറകുകൾ ഉണ്ടെന്ന്. എന്നിട്ട് ഇപ്പൊ എവിടെയാണ്? നമ്മൾ ആകാശത്താണ് അല്ലെ, ആകാശത്ത് പറക്കുകയാണ്. വി ജസ്റ്റ് ക്ലോസ് അവർ ഐസ് ആൻഡ് ഡ്രീം ഫോർ എ വൈൽ. വി വിൽ റൈഡ് ഓൺ റെയിൻബോസ് ആൻഡ് ഫ്ലോട്ട് വിത്ത് ദ ക്ലൗഡ്സ് ആൻഡ് ഗീവ് സൺ എ കീസ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് കണ്ണുകൾ അടച്ച് ഡ്രീം ചെയ്യാം. എന്ത് ചെയ്യുന്നതായിട്ട്? റെയിൻബോസിൽ റൈഡ് ചെയ്യുന്നതായിട്ട്. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ക്ലൗഡ്സിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കണില്ലേ, മേഘങ്ങളിൽ ഇങ്ങനെ ഒഴുകി നടക്കുന്ന മേഘങ്ങളിൽ നമ്മൾ കിടക്കുകയാണ്. അതുപോലെ തന്നെ എന്താണ് സണ്ണിന് കിസ് ചെയ്യണം അല്ലെ. നൗ ലെറ്റ്സ് ഫ്ലൈ ഈവൻ ഹയർ ദാൻ ദ സ്കൈ. എന്നിട്ട് എന്ത് ചെയ്യാനാ പറയണത്? നമ്മൾ റെയിൻബോസിൽ റൈഡ് ചെയ്ത് അതുപോലെ തന്നെ നമ്മൾ ക്ലൗഡ്സിന്റെ ഒപ്പം തന്നെ നമ്മളും ഫ്ലോട്ട് ചെയ്ത് കിടക്കണം. അതായത് മേഘങ്ങളെ പോലെ നമ്മളിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കാം. അതുപോലെ സണ്ണിനെ കിസ് ചെയ്യാം. അതുപോലെ എന്നിട്ട് എന്ത് ചെയ്യാൻ പറയാണ്? നൗ ലെറ്റ്സ് ഫ്ലൈ ഈവൻ ഹയർ ദാൻ ദ സ്കൈ. ആകാശത്തിന് ഉയരത്തോട്ട് പറക്കാൻ പറയാണ്. അൺടിൽ വി റീച്ച് ദ മൂൺ. എവിടെ എത്തും വരെ? മൂൺ എത്തുന്നവരെ അല്ലെ. മൂൺ എന്ന് വെച്ചാൽ എന്താണെന്ന് അറിയില്ലേ? ചന്ദ്രൻ അല്ലെ. അപ്പൊ അങ്ങ് എവിടേക്കാണ് പോകുന്നത്? നമ്മൾ പറന്ന് അങ്ങനെ നമുക്ക് 2 ചിറകുകളുണ്ട്. പറന്ന് നമ്മൾ എവിടേക്ക് എത്തുകയാണ്? മൂണിൽ എത്തുന്നവരെ നമ്മൾ ഡ്രീം ചെയ്യാൻ പറയാണ്. ആൻഡ് വി വിൽ fly around the stars that shine bright in the sky at night. എന്നിട്ട് എന്ത് ചെയ്യുക? നമ്മൾ ഫ്ലൈ ചെയ്യാല്ലേ, അതായത് നമ്മുടെ ഈ നമ്മുടെ ആകാശത്തെ രാത്രിയിൽ കാണുന്ന ബ്രൈറ്റ് കളർ സ്റ്റാർസിന് ചുറ്റും നമ്മൾ ഫ്ലൈ ചെയ്യുന്നതായിട്ട് ഡ്രീം ചെയ്യുക എന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഒരു ഡ്രീം ആണ് ഇവിടെ പറയുന്നത്. ആരാണ് പോയം എഴുതിയിരിക്കുന്നത്? കെറി മില്ലർ ജോൺസൺ ആണ് നമ്മുടെ പോയറ്റ്.
അപ്പൊ നമ്മുടെ പോയം എഴുതിയിരിക്കുന്നത് ആരാണ്? നമ്മുടെ പോയറ്റ് ആരാണ്? കെറി മില്ലർ ജോൺസൺ. ഒരു കുട്ടിയുടെ ഒരു ഡ്രീം ആണ് അല്ലെ, കുട്ടിക്ക് ചിറകുകൾ ഉണ്ടെങ്കിൽ, വിങ്സ് ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യും എന്നുള്ള ഒരു കുട്ടിയുടെ ഡ്രീം ആണ്. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, നമുക്ക് പോയതിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് നോക്കാം. ഈ ക്വസ്റ്റ്യൻസ് നോക്കിക്കേ. യു ഹാവ് റീഡ് ദ പോയം ഇഫ് ഐ കുഡ് ഫ്ലൈ. ദ ചൈൽഡ് ഇൻ ദ പോയം സ്പീക്സ് അബൌട്ട് ഹെർ വിഷസ്. അപ്പോൾ ഈ നമ്മൾ പോയം വായിച്ചില്ല, ഇഫ് ഐ കുഡ് ഫ്ലൈ എന്നുള്ള പോയം വായിച്ചില്ല. അപ്പൊ അതിലുള്ള കുട്ടി, ആ കുട്ടി എന്താ പറയുന്നത്, അവളുടെ ആഗ്രഹങ്ങളാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, വാട്ട് ആർ ഹെർ വിഷസ്, റൈറ്റ് ദം ഡം. അപ്പൊ ഈ പോയത്തിലുള്ള കുട്ടിയുടെ അവരുടെ ആഗ്രഹങ്ങൾ വിഷസ് എന്തൊക്കെയാണെന്ന് ഇവിടെ ഓരോന്നായിട്ട് എഴുതാൻ പറയാണ്. എന്തൊക്കെയാണ്? ടു ഫ്ലൈ സോ ഹൈ, ആകാശത്തിൽ ഉയരെ എന്ത് ചെയ്യണം? പറക്കണം അല്ലെ. പിന്നെ എന്തൊക്കെയാണ് പറയണത്? നമ്മുടെ റെയിൻബോസിൽ റൈഡ് ചെയ്യണം, അതുപോലെ ക്ലൗഡ്സിനോടൊപ്പം തന്നെ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കണം, സണ്ണിനെ കിസ് ചെയ്യണം അല്ലെ. ഇതൊക്കെയാണ് അവളുടെ മെയിൻ ആയിട്ടുള്ള വിഷസ് എന്ന് പറയുന്നത് നമ്മുടെ പോയത്തിൽ. അപ്പൊ ടു ഫ്ലൈ സോ ഹൈ, അടുത്തത് എന്താ? ടു ഗീവ് സൺ എ കിസ്, ടു സോർ ത്രൂ ദ എയർ, ടു ഫ്ലോട്ട് വിത്ത് ദ ക്ലൗഡ്, ടു റൈഡ് ഓൺ റെയിൻബോസ്. ലൈക്ക് ദ ചൈൽഡ് യു മേ ഓൾസോ ഹാവ് മെനി വിഷസ്. വാട്ട് ആർ യുവർ വിഷസ്? അപ്പൊ നമുക്ക് ഇവിടെ എന്തൊക്കെയാ പറയണത്? അത് നമ്മൾ ഈ കുട്ടിയുടെ വിഷസ് ഇവിടെ പറയുന്നുണ്ട് അല്ലെ, ഒരുപാട് ആഗ്രഹങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ വിഷസ് എന്തൊക്കെയാണ് അതാണ് ഇവിടെ എഴുതേണ്ടത്. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ, ഇതുപോലെ എന്ത് ആഗ്രഹമാണോ നമുക്ക് വിഷസ് ആണുള്ളത് അത് ഇവിടെ എഴുതുക. ലൈക്ക് ഇതുപോലെ ഐ വിഷ് ടു വിസിറ്റ് പാരീസ്, ഐ വിഷ് ടു ബിക്കം എ ഡോക്ടർ, ഐ വിഷ് ടു ബൈ എ കാർ. അങ്ങനെ എന്ത് വിഷാണോ ഉള്ളത് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിഷസ് എന്താണോ അത് എഴുതുക. ഓക്കെ, അപ്പൊ ഇതാണ് ഈ 2 ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ ഈ ഇഫ് ഐ കുഡ് ഫ്ലൈ എന്നുള്ള പോയത്തിലുള്ളത്. അപ്പൊ നമ്മുടെ പോയം മനസ്സിലായില്ലേ? അപ്പൊ നമ്മുടെ പോയം മനസ്സിലായാൽ, നമ്മുടെ ക്ലാസ് ഇഷ്ടമായാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഫസ്റ്റ് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്